ഇതൊന്ന് പത്ത് മിനിറ്റേക്ക് അടച്ചു കൊടുക്കാം ഭട്ടൂരക്ക് വെക്കാൻ വേണ്ടി ഒരു കിലോ മഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് തൈര്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ക്യാരറ്റ് ചരണ്ടിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടിയാണ്, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് കുറച്ച് ഇഷ്ടംപോലെ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഈസ്റ്റും പാലും കലക്കിയത് ഒഴിച്ച് മിക്സാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചായിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിനേക്കാളും കുറച്ച് ലൂസിലായിരിക്കണം ഇത് കുഴച്ചെടുക്കേണ്ടത്. അധികം ടൈറ്റായാൽ ചുട്ടെടുക്കുമ്പോൾ പൊങ്ങി വരുമൊന്നുമില്ല. നല്ലപോലെ കുഴച്ചായിട്ടുണ്ട്. ഓയിൽ ഇതുപോലെ തട്ടിക്കൊടുക്കുക. ശേഷം ഇതിലിട്ടിട്ട് ഇതിൻ്റെ ഫിലിമോ അല്ലെങ്കിൽ നല്ലൊരു കളറോ നല്ല ഒരു 3 മണിക്കൂർ വെക്കാം. ഇത് ചൂട് കാലാണെങ്കിൽ പെട്ടെന്നാവും, തണുപ്പാണെങ്കിൽ കുറച്ചും കൂടി വേണ്ടിവരും സമയം. 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തുറക്കാം. നല്ലപോലെ മുന്നിൽ ഗോളിയാക്കി വേണ്ടിയിട്ടുണ്ട്. ചപ്പാത്തിക്ക് എടുക്കുന്ന ആ ഒരു വലുപ്പത്തിൽ എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. എങ്ങനെയാണ് ചപ്പാത്തിനേക്കാളും കുറച്ച് വണ്ണത്തിൽ തന്നെ പരത്തിയെടുക്കണം. ഈ ഒരു തിക്നെസ്സിൽ, ഈ ഒരു വണ്ണത്തിൽ പരത്തിയെടുക്കാം. ഇനി ഇത് 4 ആയിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ ക്രോസ് വരെ മുറിച്ചെടുക്കാം. അതുപോലെ പൊരിച്ചെടുക്കണം. സ്റ്റവ് ഓൺ ചെയ്ത് കടായി വെച്ചിട്ടുണ്ട്. കടായി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഓയിൽ എടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഒന്ന് ഇത്തിരി സ്ലോ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. We'll be right back.
മുഴുവൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും പിന്നെ ഗസ്റ്റൊക്കെ വന്നാൽ കൊടുക്കാൻ വേണ്ടി നല്ലൊരു സാധനം.